കാണൂ പരസ്യരഹിതമായ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ. അമ്മായി നിന്റെ മുഖത്ത് നോക്കി അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും നിനക്ക് ഒരു ഉളുപ്പുമില്ലല്ലോടി. ഒരനാഥയ്ക്ക് ഇവിടുത്തെ അനന്തരാവകാശം പ്രസവിക്കാൻ യോഗ്യതയില്ല. ദേവന്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കണമെന്നാണ് അമ്മായി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇനി കൊട്ടാരം വീട്ടിലെ മഹാറാണിയാവാൻ പോകുന്നത് ഞാൻ മാത്രം. പിന്നീട് നിന്റെ സ്ഥാനം എന്താണെന്ന് ഞാൻ ഇനി പറഞ്ഞു തരണോ? ചിലപ്പോ എല്ലാം നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കുന്നുണ്ടെന്നൊക്കെ തോന്നും. ഒന്ന് കണ്ണ് തുറന്ന് ചുറ്റും നോക്കുമ്പോഴേ നമുക്കെല്ലാം മനസ്സിലാവും. അയ്യോടാ, നമ്മൾ കണ്ടതെല്ലാം സ്വപ്നമായിരുന്നല്ലോ എന്ന്. കണ്ണ് തുറന്നിരിക്കുമ്പോഴല്ലേ ഇതെല്ലാം നടക്കുന്നേ. ഇനി അത് സ്വപ്നമെന്ന് വിചാരിക്കല്ലേ. കുറച്ചു മുമ്പ് അമ്മായി എനിക്ക് തന്ന വാക്ക് സ്വപ്നത്തിൽ സംഭവിച്ചല്ലോ. എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും എനിക്ക് അന്യായം നടക്കാൻ അനുവദിക്കില്ല എന്നല്ലേ അമ്മായി പറഞ്ഞു. എനിക്ക് അന്യായം നടക്കാതെ നോക്കൂന്ന് പറഞ്ഞ എന്താ എന്റെ അർത്ഥം വൈദേഹി? ദേവനെയും എന്നെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കുന്നു തന്നെയല്ലേ. നീ ചത്തുകളയെന്നും പറഞ്ഞ് മുറിയിൽ കയറി കഥ കടച്ചപ്പോ പാവമ്മ പേടിക്കെന്തേലും പറഞ്ഞെന്ന് കരുതി. നീ ഇപ്പൊ മനസ്സിൽ കരുതുന്നതൊന്നും ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. അതൊക്കെ നടക്കും വൈദേഹി. നടക്കില്ല. നടക്കും വൈദേഹി. നടക്കില്ല. നടക്കില്ല. നടത്തിക്കില്ല. നടത്തിക്കില്ല. ഞാൻ നടത്തിക്കില്ല. ഇല്ല. പുറകോട്ട് ചിന്തിച്ച് നോക്ക്. നടന്ന ഓരോരോ സംഭവങ്ങളായിട്ട് ആസ്തി നിന്റെ പേരിലേക്ക് മാറ്റി എഴുതാൻ നോക്കി, എന്നിട്ട് നടന്നായിരുന്നോ? അവസാന നിമിഷം അത് തടസ്സപ്പെട്ടു. അല്ലല്ല, തടസ്സപ്പെടുത്തി. അതിനുശേഷം ആദ്യ രാത്രി ആഘോഷിക്കാൻ ഒരുക്കങ്ങൾ നടത്തി. അതെങ്കിലും നടന്നോ? അവസാന നിമിഷം അതും തടസ്സപ്പെട്ടു. അയ്യോ, അല്ലല്ല, അവസാന നിമിഷം അതും ഞാൻ തടസ്സപ്പെടുത്തായിരുന്നില്ലേ. ഇനിയുള്ളതും അങ്ങനെയൊക്കെ തന്നെയാവും. അമ്മ മാത്രമല്ല, ആര് വാക്ക് തന്നാലും ഇക്കാര്യത്തിൽ നീ വിചാരിച്ചത് നടക്കില്ല. ഞാനത് നടത്തിക്കില്ല. എന്റെ ഭർത്താവ് ദേവേട്ടനെ നിന്നിൽ നിന്നും രക്ഷിക്കുന്നതിനോടൊപ്പം ഇപ്പൊ എന്റെ കുടുംബത്തെയും നിന്നിൽ നിന്ന് രക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം എനിക്കാ. കള്ളത്തരത്തില് ഏതോ ഒരു താലിയോ എടുത്ത് കഴുത്തിലിട്ടോണ്ട് എന്റെ വീട്ടുകാരെ പറ്റിക്കാന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ ദൈവ സാക്ഷിയായിട്ട് സകലരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ദേവേട്ടൻ എന്റെ കഴുത്തി കെട്ടിയ താലിയായത് ഏത് താലിക്കാ ശക്തിയെന്ന് നമുക്ക് നോക്കാം. ഇതെന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം നിന്റെ കളികൾ ഇവിടെ വിലപ്പോവില്ല. എടി, ഇത്തിരി പാടുപെട്ട് തന്നെയാ ഇവിടെയുള്ളവരെ മുഴുവൻ ഞാൻ കയ്യിലെടുത്തത്. അപ്പൊ ഒരു ഊച്ചാളി താലിയും കാണിച്ചോണ്ട് നീ എന്നെ വെല്ലുവിളിക്കാൻ വരുന്നോ? ദേവന്റെ സപ്പോർട്ട് കൊണ്ടാണല്ലോ നീ എന്റെ മുമ്പിൽ ഇങ്ങനെ കിടന്ന് ചാടുന്നെ. ഇത് കള്ളത്താലിയാണെന്ന് എന്നെങ്കിലും എല്ലാരും മനസ്സിലാക്കുന്നുള്ള വിശ്വാസത്തിലല്ലേ നീ ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കുന്നെ. എന്റെ കഴുത്തിലും ദേവനൊരു താലി കിട്ടുവാണെങ്കിലോ? യെസ്, എല്ലാരെയും സാക്ഷിയാക്കി ദേവൻ എന്റെ കഴുത്തിൽ താലി കെട്ടണം. പിന്നെ പഴങ്കഥ കള്ളമാണെന്നറിഞ്ഞാലും ഇപ്പൊ നടക്കുന്നതിന് വിലയുണ്ടാവൂലോ.
ഞാനും അപ്പൊ അവന്റെ ശരിക്കുള്ള ഭാര്യയാവും. അപ്പൊ നീ എന്ത് ചെയ്യൂടി പൊട്ടി വൈദേഹി? പക്ഷേ എങ്ങനെ അവനെ കൊണ്ടൊരു താല് കെട്ടിക്ക? ഇപ്പൊ ചോദിക്കാൻ ചെന്ന ചെറുപ്പത്തി കിട്ടിയതല്ലേ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിക്കും. എന്താ ഇതിനൊരു വഴി? ഇവിടുത്തെ മരുമോൾ ഒന്നും പറഞ്ഞില്ല, ഇവർക്ക് തന്നെ അതിന്റെ കേടാ. ഇതാരാ കൗസല്യമേ? ഇന്നൊരു തേപ്പുകാരൻ പറഞ്ഞു, നാളെ പച്ചക്കറി വിൽക്കുന്നവൻ പറയും. പേരിന് മാത്ര ഞാൻ ഈ വീട്ടിലെ മരുമോള്, പക്ഷെ എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ല. പുറത്തുള്ളവർ എന്തൊക്കെയാ പറയുന്നേ? എനിക്കിത് കണ്ടു നിൽക്കാനാവില്ല. നിന്റെ അധികാരവും അവകാശവും സ്ഥാനവും നിനക്ക് കിട്ടിയിരിക്കുമ്പോൾ ഇത് ഈ കൊട്ടാരം വീട്ടിലെ കൗസല്യയുടെ വാക്ക. കൗസല്യേ, നീ എന്താ ആലോചിക്കുന്നേ? മാളവികയെ കുറിച്ചല്ലാതെ പിന്നെ വേറെ ആരെ കുറിച്ചാ? അതിനിപ്പോ എന്താ ഉണ്ടായത്? അതെന്താ അങ്ങനെ ചോദിച്ച്? നടന്നതൊന്നും പോരാന്ന്. ചെറുപ്പത്തിന് നമ്മൾ ഇന്ന് അകന്നു പോയതാ. ഓർമ്മ വച്ചപ്പോഴേക്കും അമ്മയും അകന്നു പോയില്ലേ? ആരുടെ ഭാഗ്യമാണോ എന്തോ, ഒടുവിൽ അവൾ നമ്മുടെ അടുത്തേക്ക് എത്തിയത്. എന്നിട്ടും അവൾക്കൊരു നല്ല ജീവിതം കിട്ടിയോ? ദേവനോട് ചോദിച്ചാ ഭാര്യയായിട്ട് കാണാൻ പോലും പറ്റില്ലെന്ന് പറയുന്നു. ഒടുവിലിതേ വീട്ടിലെ പണിക്കാർ വരെ മാളവികയ്ക്ക് ഈ കുടുംബവുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് മട്ടില സംസാരിക്കുന്നത്. നമ്മുടെ അരന്തരവിള്, നമ്മുടെ മരുമോൾ ഇതൊക്കെ കേൾക്കണോ ദാസേട്ടാ? അവളുടെ മനസ്സ് എങ്ങനെയൊക്കെ പെടയുന്നുണ്ടോ? അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിരിക്കുക. ദാസേട്ടൻ എന്നെ വിലക്കരുത്. നീ കാര്യം എന്താന്ന് പറ. എന്നോ ചെറുപ്പത്തിലെ വിവരമില്ലാതെ ദേവൻ മാളവികയുടെ കഴുത്തിൽ ഒരു കളിത്താല് കെട്ടി. അതുകൊണ്ടല്ലേ അവളവന്റെ ഭാര്യയെന്ന് നാട്ടുകാർ പോലും അറിയാതിരുന്നത്. ഇനി നമ്മൾ വേണം എല്ലാരെയും അറിയിക്കാൻ. അതിനൊരു മാർഗമേ ഉള്ളൂ. നമ്മുടെ സ്വന്തം ബന്ധങ്ങളെ എല്ലാവരും വിളിച്ചുകൂട്ടി അവരുടെ മുമ്പിൽ വച്ച് മാളവികയുടെ കഴുത്തിൽ ദേവൻ ഒന്നുകൂടെ താലി കെട്ടണം ദാസേട്ടാ. അവരുടെ രണ്ടുപേരുടെയും കല്യാണം ഒന്നുകൂടെ നടത്തണമെന്ന് എന്റെ അഭിപ്രായം. എന്താ കൗസല്യ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം? വീണ്ടും കല്യാണം എന്നൊക്കെ പറഞ്ഞ അതിലെന്താ ദാസേട്ട തെറ്റുള്ളത്? പണ്ട് കല്യാണം കഴിഞ്ഞതാണല്ലോ, വീണ്ടും ഒരിക്കൽ കൂടി കെട്ടുന്നല്ലേ ഉള്ളൂ. ഈ ലോകത്തുള്ള സകലരെയും മാളവിക നമ്മുടെ മരുമകളാണെന്ന് അറിയിക്കേണ്ടത് നമ്മുടെയും കൂടി കടമയല്ലേ? അങ്ങനെയാവുമ്പോ മാളവിക ഇനി ഇതുപോലെ ആരും ചോദ്യം ചെയ്യില്ല, ആരും അപമാനിക്കുകയില്ല. ഈശ്വര, ഇത് സ്വപ്നാണോ സത്യാണോ? ദേവന്റെ കൈകൊണ്ടൊരു താലി കെട്ടിക്കാൻ എന്തൊക്കെ കളികൾ കളിക്കേണ്ടി വരും എന്ന് ആലോചിച്ചപ്പോഴാ ദേ അമ്മായി തന്നെ ഒരു വഴി കണ്ടെത്തിയിരിക്കുന്നു. പാവം കിളവി, എന്റെ ആക്ടിങ്ങിൽ മൂക്കും കുത്തി വീണിരിക്കുക. ഇത് മതി അമ്മായി, ഇതിനെയാണ് തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയുന്നത്. പറയുന്നതിലും കാര്യമുണ്ട് കൗസല്യേ. പക്ഷേ എന്തെങ്കിലും തടസ്സം പറയുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കണം. നാളെ ഒരു ദിവസം ഒരിക്കൽ ശാന്തി നമ്മുടെ അടുത്തേക്ക് തിരികെ വന്ന് മാളവിക ഇങ്ങനെ അപമാനിക്കപ്പെടുന്നത് ശാന്തിക്ക് സഹിക്കോ? നാണക്കേടുകൊണ്ട് മാളവിക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ശാന്തിയോട് എന്തു പറയും? അങ്ങനൊരു നാണക്കേട് സഹിക്കണം?
ചോദ്യത്തോട് ഉത്തരം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അതുകൊണ്ട് സമ്മതിച്ചേക്ക് കളവാ. പറ ദാസേട്ടാ, വല്യേട്ടാ, ഏട്ടനെ വിശ്വസിച്ചല്ല എന്റെ മോള് നിങ്ങളുടെ അടുത്തേക്ക് വന്നേ. എന്നിട്ടും അവളോട് ഈ ചതി കാണിക്കണമെന്ന് ചോദിച്ചാ നമ്മൾ എന്തുത്തരം പറയും ദാസേട്ട? ഒരു വശത്തുനിന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ ബാക്കിയുള്ളവരെ കുറിച്ചുകൂടി ചിന്തിക്കണ്ടേ? അവരോട് കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിൽ എത്തിയാ പോരെ കൗസല്യേ? ഇതിന്റെ എല്ലാ വശങ്ങളും ഞാൻ ചിന്തിച്ചതാ ദാസേട്ടാ. മാളവികയ്ക്ക് ഒരു നല്ല ജീവിതം കിട്ടണമെങ്കിൽ ഇത് മാത്രമേ മാർഗമുള്ളൂ. അപ്പോ ദേവന്റെ കാര്യം? അവൻ സമ്മതിച്ചോളും. അവനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം. ദാസേട്ടൻ ഇതിനെതിരൊന്നും പറയാതിരുന്നാ മതി. എതിരു പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മാളവികയ്ക്ക് അവൻ താലി കെട്ടിയ കാര്യം പോലും ഞാൻ പുറത്ത് പറയില്ലായിരുന്നല്ലോ കൗസല്യേ. ഇത് മൂലം ആരും വേദനിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ആർക്കും ഒരു വിഷമം ഉണ്ടാവില്ല. നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷത്തെ കരുതിയാ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ദേവനോട് ഞാൻ സംസാരിക്കാം, എന്നിട്ട് പണിക്കരെ വിളിച്ച് നല്ലൊരു മുഹൂർത്തം കുറിക്കാം. ഈ താലിയുടെ കാര്യം പറഞ്ഞോണ്ടല്ലേ വൈദേഹി നീ എന്നെ വെല്ലുവിളിച്ചത്? ഇപ്പതേ എന്റെ കഴുത്തിലും അതേ താലി വീഴാൻ പോവുക. ഇത് നീയൊന്ന് മുടക്കടി, ഞാനൊന്ന് കാണട്ടെ. എന്താമേ, എന്തിനെ വിളിപ്പിച്ചേ? കാര്യമുണ്ട് മോനെ. എല്ലാവരും എത്തിയല്ലോ അല്ലേ? ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിവിടെയുള്ള എല്ലാവരും അറിയണം. എന്താ കാര്യം എന്ന് പറയാമേ. നിന്റെയും മാളവികയുടെയും കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുക. Thank you.
അമ്മ എന്തൊക്കെ ഈ പറയുന്നേ? എന്റെയും മാളവികയുടെയും കല്യാണം നടത്താനോ? ചെറുപ്പത്തിൽ താലി കെട്ടിയുണ്ട് വീണ്ടും എന്തിനാന്നാവും നീ ഇപ്പൊ എന്നോട് ചോദിക്കാൻ പോകുന്നത്? പക്ഷേ അതൊന്നും ഇവിടത്തെ നാട്ടുകാർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടല്ലേ മാളവികയ്ക്ക് ഇവിടുത്തെ പണിക്കാർ പോലും ഒരു വിലയും കൊടുക്കാത്ത. കാലത്ത് നിന്റെ മുമ്പിൽ വെച്ചല്ലേ ആ തേപ്പുകാരൻ രാഘവൻ മാളവികയെ അപമാനിച്ചു പോയത്? ഒരു ബന്ധം നേരായ രീതിയിലല്ലെങ്കിലും ശരിക്കുള്ള ബന്ധം മറ്റുള്ളവർ അറിഞ്ഞില്ലെങ്കിലും ഇങ്ങനെ വേണ്ടാത്ത ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ടി വരും. ഒരു കടുങ്കൈ ചെയ്യാൻ നോക്കിയിട്ട് തലനാരിഴയ്ക്ക മാളവിക രക്ഷപ്പെട്ടത്. ഇനിയും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതെ നോക്കണ്ട മോനെ. അത്യാഹിത എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ജീവിതത്തിൽ നമുക്ക് നമ്മളോട് പോലും ക്ഷമിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനൊരവസ്ഥ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എന്റെ മരുമകളുടെ നേർക്ക് ആരും വിരൽ ചൂടാൻ പാടില്ല. എടി ചക്കര മുത്തേ, എങ്ങനെയുണ്ടടി എന്റെ ഭാഗ്യം? അമ്മയ്ക്ക് ഇതെന്താ പറ്റി? കറങ്ങി തിരിഞ്ഞ അമ്മ പിന്നെ അമ്മയുടെ വാശി തന്നെ നിൽക്കുകയാണോ? എന്റെ അഭിപ്രായം എന്താണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ? എനിക്കൊരിക്കലും മാളവികയെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല. വൈദേഹി മാത്രമാണ് എന്റെ ഭാര്യ. ഈ ജന്മം എനിക്ക് മറ്റൊരു ഭാര്യ ഉണ്ടാവില്ല. എങ്ങനെ ദേവ, നിനക്ക് താല്പര്യമില്ലെന്ന് കരുതി ദൈവം ബന്ധിപ്പിച്ച ബന്ധം ഇല്ലാതാവോ? ഇത് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമൊന്നുമല്ല, നിന്റെ അച്ഛനുമായി സംസാരിച്ച ശേഷം ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. അച്ഛാ, ശരിയാ മോനെ, അമ്മയുടെ അഭിപ്രായത്തിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നന്നേ ചെറുപ്പത്തിൽ നടന്ന കല്യാണമല്ലേ, അത് നാലുപേരെ അറിയിച്ചുകൊണ്ട് ഒന്നുകൂടെ നടത്തുന്നതിൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഗുരുക്കളുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല, അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് തന്നെ തീരുമാനിച്ചേനെ. ഈ ചെറിയ കാര്യത്തിന് ഗുരുക്കളുടെ അഭിപ്രായത്തിന് വേണ്ടി ആരായേണ്ട കാര്യമില്ല. ഇത് നമ്മളുടെ വീട്ടിലെ കാര്യം, ഇവിടെ വില കൽപ്പിക്കേണ്ടത് നമ്മുടെ തീരുമാനത്തിന്. ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ ഓരോന്നും ന്യായമായിട്ട് തോന്നും അമ്മേ. ഇങ്ങനെ ഒരു കല്യാണം നടന്നാലേ മാളവികയ്ക്ക് ന്യായം കിട്ടുമെന്ന് തോന്നുന്നത് അമ്മയുടെ ശരി. പക്ഷേ വൈദേഹിയോട് ഇങ്ങനെ അനീതി കാണിച്ചുകൊണ്ട് എന്റെ മനസാക്ഷിയോട് നെറികേട് കാണിക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ?
നമ്മുടെ ഈ പ്രാണൻ നിലനിൽക്കുന്നത് ഹൃദയമിടിപ്പുള്ളിടത്തോളം കാലമാണെങ്കിൽ ആ ഹൃദയത്തിൽ സ്ഥാനം നേടുന്നയാൾ ഒരേ ഒരു വ്യക്തി മാത്രമായിരിക്കും അമ്മേ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വൈദേഹി മാത്രമാണമ്മേ. ദേവേട്ടൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരാക്കിയ സ്ഥാനം ഉണ്ടാവും. എന്റെ ജീവിതത്തിലും ദേവേട്ടൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ദേവേട്ടന്റെ ജീവിതത്തിൽ ഞാനില്ല. അതെന്റെ നിർഭാഗ്യമാണെന്ന് കരുതിക്കോളാം. താല്പര്യമില്ലാത്തൊന്നും ചെയ്യരുത് ദേവേട്ട. മുളമാളവികെ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതമ്മായി? എനിക്ക് ദേവേട്ടനെ വേണം. പക്ഷെ കിട്ടുവോ? ഒരിക്കലും ഇല്ലല്ലോ. ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലേക്ക് ആരെ വലിച്ചഴിച്ചുകൊണ്ടുവരാൻ എനിക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇതില് ദേവേട്ടന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ അമ്മായി. അത് വൈദേഹിയോടുള്ള സ്നേഹം. ഞാൻ ആത്മഹത്യയെന്ന് നിങ്ങൾ എല്ലാവരും പേടിച്ചില്ലേ? പക്ഷെ ദേവേട്ടന് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ?